ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും സൂര്യായിഷാൻ ചാനലിലേക്ക് ഒരിക്കൽ കൂടി എൻ്റെ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സൂര്യയല്ല ഞാൻ തന്നെയാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു കൂട് നിർമ്മിക്കലാണ്. ബേർഡിൻ്റെ ഒരു കേജാണ്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറേ വീഡിയോസൊക്കെ യൂട്യൂബിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടും കുറച്ച് സാധനങ്ങൾ ചെറിയ സാധനങ്ങൾ പർച്ചേസ് ചെയ്തുകൊണ്ടും നെറ്റൊക്കെ വാങ്ങി അതൊക്കെ കൊണ്ടിട്ട് ഒരു ചെറിയൊരു ലവ് ബേർഡ്സിൻ്റെ ഒരു കേജ് നിർമ്മിക്കുവാണ്. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ ഒരാൾ കൂടിയുണ്ട്, ജാനകി. അപ്പോൾ ജാനകി വളരെ, അതായത് ജാനകിയുടെ വീട്ടിലായിരുന്ന സമയത്ത് ജാനകിക്ക് പക്ഷികളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷികൾക്ക് വേണ്ടിയിട്ടുള്ള കൂടും കാര്യങ്ങളൊക്കെ ജാനകിക്ക് അത് ഉണ്ടാക്കാനും അത് കെയർ ചെയ്യുന്ന രീതിയെക്കുറിച്ചൊക്കെ ജാനകിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ജാനകിയെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ജാനകി ഉണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് പക്ഷിക്കൂട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ പോയി മേടിച്ച് എന്തൊക്കെയാണ് വേണ്ടെന്നുള്ളത് നോക്കി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൽ കണ്ട ഒരു ചെറിയ ഐഡിയാസ് മനസ്സിൽ എൻ്റെ ആണ്. അപ്പോൾ ഞാൻ സെൽഫായിട്ട് ചെയ്യാനാണ് ആദ്യം കരുതിയത്. അപ്പോൾ ജാനകിക്ക് അറിയാം എന്നുള്ളത് കൊണ്ട് കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജാനകി കൂടി വിളിച്ചു എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ പക്ഷികൾക്ക് വേണ്ടിയിട്ട് ഒരു കൂട് നിർമ്മിക്കുന്ന ചെറിയൊരു വീഡിയോ ആണ് ഞാൻ സൂര്യായിഷാൻ ചാനലിലൂടെ കാണിക്കാൻ പോകുന്നത്. എനിക്ക് ആദ്യമേ പറയാനുള്ളത്, സെൽഫായിട്ട് ഇപ്പോൾ ഞാൻ മാത്രമായിട്ടൊരു വീഡിയോ ചെയ്ത് സൂര്യയുടെ ചാനലിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് എങ്ങനെ അറിയത്തില്ല, വ്യൂസ് വളരെ കുറവാണ്. അപ്പോൾ അത് ആളുകൾ കാണാത്തതുകൊണ്ടാണ് വ്യൂസ് കുറവ്. അതെന്തുകൊണ്ടാണ് കാണാത്തതെന്ന് അറിയത്തില്ല. ഇപ്പോൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക്, നമ്മുടെ സ്നേഹിതർക്ക് നോട്ടിഫിക്കേഷൻ ചെല്ലാത്തത് കൊണ്ടാണോ അതോ അറിയില്ല. എന്തായാലും വ്യൂസ് കുറവാണ്. ഞാൻ മാത്രമേ, എന്നിരുന്നാൽ കൂടിയും ഞാനൊരു അടുത്ത വീഡിയോ ചെയ്യാൻ തന്നെ കരുതിയിട്ടുണ്ട്. ആ വീഡിയോ ആയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അക്സസറീസ് എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഈ പൈപ്പൊക്കെയാണ് മേടിച്ചിട്ടുള്ളത്. ഇതിൽ 1-2 പൈപ്പൊക്കെ നമ്മുടെ വീടിൻ്റെ പുറകിലത്തെ ചേച്ചിയുടെ അടുത്ത് നിന്ന് ഞാൻ വാങ്ങി. പിന്നെ ബാക്കിയുള്ള പൈപ്പൊക്കെ വാങ്ങി. പിന്നെ ഇതിൻ്റെ ഇതുണ്ടോ എൽബോ ഒക്കെ മേടിച്ചിട്ടുണ്ട്. അതെ, എൽബോ ഉണ്ട് ഇതിനകത്ത്. അതുപോലെ ടീ ഉണ്ട്. അതിൻ്റെ കൂടിൻ്റെ ഒരു കോണിന് വേണ്ടിയിട്ടുള്ളൊരു സാധനമുണ്ട്. പിന്നെ പൈപ്പ്, അതിന് ഒട്ടിക്കാനുള്ള ബോണ്ട്, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. നെറ്റ് മേടിച്ചിട്ടുണ്ട്. ഇനി അത് മാക്ക് ചെയ്യുന്ന വീഡിയോ ആണ് നമുക്ക് ഇനി എടുക്കാനുള്ളത്. ഇനി ഇതെല്ലാം ചേർത്ത് കൂട് ഉണ്ടാക്കുന്നതാണ് നമുക്ക് അടുത്ത് കാണിക്കാനുള്ളത്. അപ്പോൾ ജാനകി വന്ന് ഇവിടെ ഇരുന്നാൽ മാത്രമേ ബാക്കി പണി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനിടയിൽ നമ്മുടെ പക്ഷി കുഞ്ഞുങ്ങളെ ഒന്ന് കാണാം. അപ്പോൾ എൻ്റെ ബേഡ്സിനെയൊക്കെ നിങ്ങൾക്ക് കാണാം. ഇത് ഇപ്പുറത്ത് കാണുന്ന വലിയ കുട്ടികളുള്ളതൊക്കെ ആഫ്രിക്കൻ ബേഡ്സാണ്. ഇതിൻ്റെ മുകളിലൊരു കൂടുണ്ട്, അതിനകത്ത് സ്പിഞ്ചേഴ്സാണുള്ളത്. അപ്പോൾ ഇതിൽ ലവ് ബേഡ്സ് ആണ്, ഇതിനകത്ത് ലവ് ബേഡ്സ് ആണ്. ഇത് ഞാൻ വാങ്ങിയിടുന്ന സമയത്ത് പെയറായിട്ടൊക്കെയാണ് വാങ്ങിയിട്ടിട്ടുണ്ടായിരുന്നത്. ഇതിനകത്ത് തന്നെ കുഞ്ഞുങ്ങളായിട്ട്, ശരിക്കും പറഞ്ഞാൽ പലർക്കും പറ്റിയിട്ടുള്ള അബദ്ധം പോലെ എനിക്കും പറ്റിയിട്ടുണ്ട്. കൂട് തുറന്ന് ഫുഡൊക്കെ വെക്കുന്ന സമയത്ത് പറന്നു പോയിട്ടുണ്ട്. അതുപോലെ ഞാനിവിടെ ഇല്ലാതിരുന്ന സമയത്ത് ഈ പക്ഷികൾ ഈ കൂടിൻ്റെ ഈ സൈഡിൽ വന്നിരിക്കുന്ന സമയത്ത് ഒരു മുള്ളുറാഞ്ചി എന്ന് പറഞ്ഞൊരു പക്ഷിയുണ്ട്. പരുന്തിൻ്റെ അത്ര വലിപ്പമില്ല, ഒരു വൈറ്റും ബ്ലാക്കും കൂടിയുള്ള ഒരു പക്ഷിയുണ്ട്. അത് വന്നിട്ട് ഈ സൈഡിൽ ഇരുന്നിട്ട് എൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ വരുമ്പോൾ അത് നേരിട്ട് കാണുകയുണ്ടായി. ആ കലത്തിനകത്ത് ഒരാളിങ്ങനെ പുറത്ത് തലയിട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളാണ് അതിനകത്ത്. കണ്ടോ, ഇപ്പുറത്തെ കലത്തിലുണ്ടായ ഒരു ബേബിയാണിത്. ഇത് കഴിഞ്ഞ ദിവസം കലത്തിൽ നിന്ന് താഴേക്ക് ചാടി. കുറച്ചധികം ബേബീസ് ഉണ്ടായതുകൊണ്ട് കുറച്ച് പറക്കാനും ഒക്കെ ഉണ്ട്. ഇതിനകത്തൊക്കെ കുറേ കുഞ്ഞുങ്ങളായിട്ടുണ്ട്. ഇതിനകത്ത് കലത്തിലത്തൊക്കെ എഗ്ഗ് ആയിട്ടുണ്ട്, എഗ്ഗ് വിരിഞ്ഞതൊക്കെ ഇരിപ്പുണ്ട്. ഇതിനകത്തൊരു 3 കലമാണുള്ളത്. അതുപോലെ ഈ ഭാഗത്തൊരു 3 കലമാണുള്ളത്. അപ്പോൾ ഇത് പോരാ, ഈ കൂട് പോരാ. ഇവർക്കൊക്കെ സേഫായിട്ട് പറക്കാനും ഒരു പ്രൈവസിയും ഇതിനകത്ത് ഇല്ലയെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് എമർജൻസി ആയിട്ടൊരു ചെറിയൊരു കേജ് പണിയാമെന്ന് വിചാരിച്ചത്. ഇതേണ്ടോ, അതിനകത്ത് ഓടി കയറി ജാനകി പണി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് പോവാം. നമ്മളിപ്പോൾ എത്ര അടിയിലാണ് ഇതാ ഉണ്ടാക്കുന്നത് ജാനകി? 2.5 അടി നീളത്തിൽ 3 അടി പൊക്കത്തിലുമാണ് നമ്മൾ കൂട് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് അതിൻ്റെ അക്സസറീസൊക്കെ വാങ്ങിയിട്ടുണ്ട്. ജാനകി പറഞ്ഞതിനനുസരിച്ചിട്ടുള്ള സാധനങ്ങളാണ് വാങ്ങിയിരിക്കുന്നത്. ജാനകിക്ക് പണ്ട് ജാനകിയുടെ വീട്ടിൽ ജാനകിക്ക് സ്പിഞ്ചേഴ്സും ലവ് ബേഡ്സും ആഫ്രിക്കൻ ബേഡ്സും കോക്ടെയിലും അതുപോലെ എല്ലാ പാരറ്റ്സും ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ? പല പക്ഷി മൃഗാദികൾ ജാനകിയുടെ വീട്ടിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊന്നുമില്ല, കാരണം വീട്ടിലല്ല. വീടൊക്കെ വിട്ടിട്ട് കുറേ ഏറെയായി, 10-13 വർഷമായി ജാനകി വീട് വിട്ടിട്ട്. വീട്ടിലേക്ക് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് പാരൻസ് പുറത്താക്കിയെന്ന് വേണം പറയാൻ. ശേഷം ജാനകിയുടെ പാരൻസ് അതിനെയൊക്കെ വിൽക്കുകയോ പറത്തി വിടുകയോ ഒക്കെ ചെയ്തെന്ന് തോന്നുന്നു. എന്തായാലും അവിടെ ഒന്നും ഇല്ലയെന്നാണ് ജാനകിക്ക് ലാസ്റ്റ് അറിയാൻ കഴിഞ്ഞത്. ജാനകി കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ടുള്ള കൂടൊക്കെ അതൊക്കെ നശിച്ചു പോയി, ദ്രവിച്ചു പോയി. ഉണ്ടാക്കിയതൊക്കെ തടിയിലും അല്ലാണ്ടൊക്കെ ഉണ്ടാക്കിയതൊക്കെ നശിച്ചു പോയി. അപ്പോൾ അന്ന് പണ്ട് ചെയ്ത ഒരു ഐഡിയ വെച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ കൂട് മാക്കിങ്ങിന് വേണ്ടിയിട്ട് ജാനകി ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ ചെയ്തു തരാം എന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടാണ് ചെയ്യുന്നത്. ഈ സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ത്രിസന്ധ്യാ സമയത്തിനോട് അടുത്തെത്തിയിരിക്കുന്നു. മഴക്കാറുകൂടി ഉള്ളതുകൊണ്ട് ഈ ഒരു സമയം മഴയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നല്ലപോലെ കൊതു വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ കൊതുകിൻ്റെ കടിയൊക്കെ കൊണ്ടിട്ട് വേണം നമുക്ക് ഇവിടെ ഇരുന്നിട്ട് ഈ കൂട് മാക്ക് ചെയ്യാൻ. ആദ്യം ഫ്രെയിം റെഡിയാക്കിയിട്ട് ജാനകിക്ക് കുറച്ച് തിരക്കുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഈ കൂട് ചെയ്തിട്ടേ പോകുന്നുള്ളൂ എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഫ്രെയിം റെഡിയാക്കിയിട്ട് നിങ്ങളെ കാണിക്കും. ജാനകിയുടെ കാക്കൂൻ്റെ ഫ്രണ്ടിലോട്ട് ഇട്ടു. വീഡിയോയിലൂടെ കാണാൻ വേണ്ടിയിട്ടാണ് ജാനകി മുടിയെടുത്ത് ഫ്രണ്ടിലിട്ടു.
ജാനകി നല്ല ഹെയർ കെയർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ജാനകിയുടേതായിട്ടുള്ള കുറേ സീക്രട്ടൊക്കെ ഉണ്ട് മുടി കെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഭയങ്കര തിക്കുള്ള മുടിയാണ് ജാനകിക്കുള്ളത്. കണ്ടോ കണ്ടോ ഫ്രണ്ടിൽ കിടക്കുന്ന മുടി. ജാനകി മുടിയുടെ കാര്യം പറയുമ്പോൾ ജാനകി ഭയങ്കര ഹാപ്പിയാണ്. കാരണം ജാനകിക്ക് ഏറ്റവും ഇഷ്ടം മുടിയാണ്. മുടി അരവരെ മുടി വേണമെന്നാണ് ജാനകിയുടെ ആഗ്രഹം. യൂട്യൂബിനകത്ത് ഒത്തിരി ഒരുപാട് ആളുകൾ എളുപ്പത്തിൽ, അതായത് PVC പൈപ്പ് കൊണ്ടും അതുപോലെ നമ്മുടെ ഫാനിൻ്റെ കവർ പുറം ഇതുകൊണ്ടും ടയറും നെറ്റ് യൂസ് ചെയ്തിട്ടൊക്കെ എളുപ്പത്തിലൊക്കെ ലവ് ബേർഡ്സിൻ്റെ കേജ് ഉണ്ടാക്കുന്ന വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്. പിന്നെ പലതിലും ചെറിയ എമൗണ്ടിലൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഈ പൈപ്പ് ഒഴികെ മറ്റുള്ള സാധനങ്ങളൊക്കെ അത്യാവശ്യം ചെറിയ പൈസയൊക്കെ തന്നെയാണ്. ഇതെല്ലാം കൂടി മേടിക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു എമൗണ്ടിൽ നിൽക്കും. ഈ സമയമായതുകൊണ്ട് ഭയങ്കര കൊതുകുണ്ട്. നമ്മൾ അകത്തിരുന്ന് ചെയ്യാൻ ആദ്യം വിചാരിച്ചു. പക്ഷേ ഇതൊക്കെ മുറിക്കുന്ന സമയത്ത് ഇതിന്റെ പൊടിയൊക്കെ അകത്താവുന്ന വിചാരിച്ചിട്ടാണ് ഈ സിറ്റൗട്ടിൽ തന്നെ ഇരുന്നത്. അപ്പോൾ ഇവിടെ ഇരുന്നത് അകത്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അകത്തായി. കാരണം ഞങ്ങൾ 2 മനുഷ്യർ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് ഇവിടെ ഭയങ്കരമായിട്ട് ഈ ചിത്രശലഭങ്ങൾ വാറുന്നത് പോലെ കൊതുക് ഇങ്ങനെ ഞങ്ങൾ ചുറ്റും വാറുന്നുണ്ട്. ഇവിടെയൊക്കെ ഉണ്ട്. ഇപ്പോൾ കൊതുകിനെ കൊല്ലാൻ പാടുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ വഴിയില്ല. എല്ലാവരും ചെയ്യണ പോലെ തന്നെ വന്ന് കടിക്കണമുണ്ട്. ആ കടി കഴിക്കാൻ വയ്യാത്തത് അടിക്കുന്നുണ്ട്, കൊല്ലുന്നുണ്ട്. ഞങ്ങൾ കുറേ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ജാനകി ഉണ്ടോ നമ്മളെ മേസ്തിരി പണിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ മുക്കുമൂലയൊക്കെ കറക്റ്റ് ആയി നോക്കാൻ വേണ്ടിയിട്ട് കോണിലൊക്കെ ഉണ്ടോ നോക്കില്ലേ, അത് വിട്ട് നോക്കുക പൈപ്പ് കറക്റ്റ് ആണോ എന്ന്. ഇനിയിപ്പോൾ ഇത് കറക്റ്റ് ഇല്ലെങ്കിൽ ഞാൻ ചീത്ത പറയുന്നതാണ് ജാനകിയുടെ പക്ഷം. പക്ഷെ ഞാനൊന്നും പറയാനൊന്നും പോകുന്നില്ല. കാരണം എൻ്റെ ആവശ്യത്തിന് എൻ്റെ സമയത്തിന് ജാനകിയുടെ സമയം എടുത്ത് ജാനകിയുടെ കാര്യങ്ങൾ മാറ്റി വെച്ച് എനിക്കൊരു കൂട് ചെയ്യാൻ വന്നത് തന്നെ വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നു. ഇതിപ്പോൾ നമ്മളിവിടെ ഇരിക്കുന്നതിനനുസരിച്ച് കൊതുകിൻ്റെ എണ്ണം കൂടുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഞാൻ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ജാനകിയുടെ ചുറ്റും ഭയങ്കരമായിട്ട് കൊതുക് ഇറക്കുന്നുണ്ട്. ഇത് ജോയിൻ്റ് ഒക്കെ നമ്മൾ ഇതിനകത്ത് ജോയിൻ ചെയ്യുന്ന സമയത്ത് അത് ഇളകി പോകാതെ ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് പശയാണ് കൈപ്പ പൊട്ടിക്കുന്ന പശ. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ഭാഗത്തും ഇത് കഴിക്കുന്ന ഭാഗത്തും നമ്മൾ ചെയ്യാതെ ഇതിനകത്ത് കഴിച്ചാൽ ഒട്ടിയിരിക്കത്തുള്ളൂ. ഇതിപ്പോൾ എൻ്റെ ഈ വിരൽ വൈറ്റ് കളറിൽ ഇരിക്കുന്നു. ഇതിപ്പോൾ നിങ്ങൾ കണ്ടിട്ട് ചോദിക്കുക എന്താ പറ്റിയത്. ചോദിക്കുവാണെങ്കിൽ ഈ വിരൽ വൈറ്റ് കളറിൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ചോദിക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ പറയുക. ഇത് വൈകുന്നേരം ചായ ഇട്ട സമയത്ത് പറഞ്ഞിട്ട് അതിനിപ്പോൾ എന്താ ചായ ഇടാറില്ലേ? അതിനിപ്പോൾ എന്താണ് വലിയ വലിയ ഹോട്ടലിലൊക്കെ 5 സ്റ്റാർ ഹോട്ടലിലും ചെറിയ തട്ടുകടകളിലും ഉൾപ്പെടെ എല്ലായിടത്തും മിക്കവാറും കടകളിലൊക്കെ ആരെ ചായ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാനൊരു ചായ ഇട്ടുണ്ട്. ഞാൻ എല്ലാ പണി എടുക്കും. ഇവിടെ പറയുന്നത് ജാനകി പറയേണ്ടത് നാണക്കേടാണ്. എനിക്ക് എന്നെ ഞാൻ പറയും. ഇതിപ്പോൾ വൈകുന്നേരം ചായ ഇട്ടപ്പോൾ ചായ അരിച്ചപ്പോൾ എൻ്റെ അശ്രദ്ധയിൽ എൻ്റെ കയ്യിൽ ചായ വീണു, ഗ്ലാസ്സിൽ ചായ വീണു. അപ്പോൾ എൻ്റെ ഈ വിരലിലാണ് കൂടുതൽ പറ്റിയത്, പൊള്ളിപ്പോയി. അപ്പോൾ ആ പൊള്ളൽ മാറാൻ വേണ്ടിയിട്ട് ജാനകി തന്നെ പറയുന്നത് ഗോഗേറ്റ് ഇട്ടാൽ മതി. അങ്ങനെ ഗോഗേറ്റ് ഇട്ടിട്ടിരിക്കുക. നീക്കലുണ്ട്. ഇനിയിപ്പോൾ അത് പൊള്ളി കയറുമെന്ന് അറിയത്തില്ല. എന്നാലും സാരമില്ല. അപ്പോൾ കൂടാണ് എൻ്റെ പ്രാധാന്യം. അപ്പോൾ കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുക വെള്ളം വെച്ചിട്ട്. കുഴപ്പമില്ലല്ലേ? ഇപ്പോൾ ഒരു ഫ്രെയിമാണ്. ഇനി ഇതിനകത്ത് നമ്മൾ കണക്ട് ചെയ്യണം. കുറേ സാധനം കണക്ട് ചെയ്യണം. ഇതിനെ സപ്പോർട്ട് ചെയ്യണം, അവിടെ സപ്പോർട്ട് ചെയ്യണം, ഇത് സപ്പോർട്ട് ചെയ്യണം, ഇത് സപ്പോർട്ട് ചെയ്യണം, ഇവിടെ കൂടെയാക്കണം. ഇതൊരു ബേസായി. ഇതൊരു ബേസ് എന്നാണ് ഇവിടെയാണ്. ഇത് ഫ്രെയിമാണ്. ഇതൊരു ഫ്രെയിമായി, ബേസ് അല്ല ഫ്രെയിമായി. ഇനി ഇതിനെ കവർ ചെയ്യണം. ഇത് കവർ ചെയ്യണം. കുറേ പണിയുണ്ട്. കാരണം ഇവിടെയൊക്കെ കട്ട് ചെയ്യാണ്ട് ഇവിടെയൊക്കെ വേറെ ജോയിന്റ് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് ഇന്നത്തോടുകൂടി കഴിയില്ല. നാളെ പകലപ്പോഴേക്കും ബാക്കി പൈപ്പ് വാങ്ങണം. അപ്പം ഇങ്ങനെ ഇത് ഫുൾ സെറ്റ് ആകും. ഇനി ബാക്കിയിട്ടെല്ലാം കണ്ടതിന് ശേഷം കുറച്ച് ഓക്കെ ഗൈസ് ബൈ. ഫ്രെയിം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് പണികൾ ഇതിനകത്ത് ബാക്കിയുണ്ട്. ചെറിയ കട്ടിങ്ങൾ കൊടുത്ത് കുറച്ച് ജോയിൻ്റ് ഒക്കെ കൊടുക്കാനുണ്ട്. അതെല്ലാം കൊടുത്തതിന് ശേഷമേ നമുക്ക് നെറ്റ് അടിച്ചത് സെറ്റ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വർക്ക് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം സമയം ഒരുപാടായി. ബാക്കി വർക്ക് നാളെ. ജാനകി കൊതുക് കൊണ്ട് അകത്തേക്ക് ഓടി പോയിട്ടുണ്ട്. ഞാനിപ്പോൾ സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് വീഡിയോ പഠിക്കുന്നത്. കൊതുക് അതുപോലെ ഇവിടെ ഉണ്ട്. അതുപോലെ കഴിച്ചുകൊണ്ട് മതിയാക്കിയിട്ട് പോയി. ഇനി അടുത്ത ദിവസം. അപ്പോൾ നമ്മൾ ഇന്നലെ നിർത്തി വെച്ചെടുക്കുന്ന കൂട് റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. കൂടിൻ്റെ പണി. ഇന്ന് കുറച്ച് സാധനം കൂടി ജാനകി എന്നെ കൊണ്ട് മേടിപ്പിച്ചത് കണ്ടോ. നീളമുള്ള പൈപ്പ് മേടിപ്പിച്ചു.
കുറേ സാധനങ്ങൾ മേടിപ്പിച്ചു. നമ്മൾ യൂട്യൂബിൽ കാണുന്ന പല വീഡിയോസിലും ചിലവ് ചുരുക്കി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ തൊട്ട് കുഞ്ഞു സാധനങ്ങൾ മേടിച്ചു. അത്യാവശ്യം പൈസ ആയിട്ടുണ്ട് ഈ ഒരു കോഡ് മാക്കിങ്ങിന് വേണ്ടിയിട്ട്. അത് ഞങ്ങൾക്കായത് പറയുന്നത് കേട്ടോ, മറ്റ് യൂട്യൂബ് ചാനൽ കണ്ട വീഡിയോസിനെ പറയുന്നതല്ല. അവരൊക്കെ അവരുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ചെയ്തതായിരിക്കാം. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ആകെ 2 പൈപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാ സാധനങ്ങളും വാങ്ങിയതാണ്. അതുകൊണ്ടാണ് അത്യാവശ്യം ഒരു ബഡ്ജറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂട് മാക്കിങ്ങിലേക്ക് പോവുകയാണ്. അപ്പോൾ അത് കവർ ചെയ്യുന്ന ഇന്നെങ്കിലും കംപ്ലീറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ജാനകി കൂടെ ഉണ്ടാകും. ജാനകി പറയുന്നത് ഇന്ന് ഫ്രീ ആണ്. അപ്പോൾ ഫുൾ ഇന്ന് കൂട് എല്ലാം സെറ്റാക്കി നെറ്റൊക്കെ അടിച്ച് കിളിയെ വരെ കൂട്ടിനകത്ത് ആക്കിയിട്ടേ ഇന്ന് പോകത്തുള്ളൂ എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രാവിലത്തെ ഫുഡ്, ഉച്ചത്തെ ഫുഡൊക്കെ ശരിയാക്കി റെഡിയാക്കി ഇവരൊക്കെ കഴിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ട്. ശേഷമാണ് ഇത് ഈ വർക്കിന് ഇരിക്കാൻ പോകുന്നത്. അപ്പോൾ ആ വിഷ്വലിലേക്ക് നോക്കുക. നമ്മുടെ ഈ കോഡ് കുറച്ച് സ്ട്രോങ് ആയിരിക്കാൻ വേണ്ടിയിട്ടും വാതിലിടാനൊക്കെ ആയിട്ട് ജോയിൻറ്റ് കൊടുത്ത് കുറച്ചുകൂടി ഇത് സ്ട്രോങ് ആക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്നലെ ഫ്രെയിം ചെയ്ത് അഴിച്ചിട്ട് ഒന്നുകൂടി അത് കുറച്ചുകൂടി സമയമെടുത്ത് റീസെറ്റ് ചെയ്യാൻ. ഇതൊക്കെ ചെയ്തിട്ട് വേണം ഇതേയിരിക്കുന്ന നെറ്റ് നമുക്ക് ഇതിനകത്ത് കവർ ചെയ്യാൻ. ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നാൽ മാത്രം പോരാ, ഇത് ചെയ്യാനായിട്ട് കൂടാനായിട്ട് പോവാണ്. നെറ്റ് നിവർത്തി. അപ്പോൾ ഇതിപ്പോൾ ജാനകി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫ്രെയിമിൻ്റെ അടിയിലെ തട്ടിൽ ഈ 4 മൂലയ്ക്കും ഒരു ജോയിൻ്റ് ഉണ്ട്. ആ ജോയിൻറ്റിനകത്ത് ഈ ഫ്രെയിമിൻ്റെ അതായത് അടിയിൽ വരുന്ന വശത്തിൽ ഈ നെറ്റ് കട്ട് ചെയ്ത് ഇതിനകത്ത് ഈ ജോയിൻറ്റിനകത്തുകൂടി കണക്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി ബലമായിട്ട് ഈ നെറ്റ് ഇതിനുള്ളിൽ ഇരിക്കും. അതിന് വേണ്ടിയിട്ട് നെറ്റ് ഒരു കുറച്ച് ഭാഗം കട്ട് ചെയ്തെടുക്കുകയാണ്. ചെണ്ടക്കൈമാറ്റ് ഞങ്ങൾ സ്ഥലം ഒന്ന് ചേഞ്ച് ചെയ്തു. കാരണം നല്ല മഴക്കാർ വരുന്നുണ്ട്. അത് പോരാഞ്ഞിട്ട് നല്ല കൊതുക് വന്നു തുടങ്ങി. അതുകൊണ്ട് ഞങ്ങൾ ഇന്നലത്തെ കൊതുകടിയും സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് പ്രശ്നമായത് കാരണം എവിടെ ഷിഫ്റ്റ് ചെയ്തു. കുറേ തുണിയൊക്കെ മടക്കാനായിട്ട് കിടപ്പുണ്ട്. നമ്മുടെ കോഡിന്റെ ഏകദേശം കുറച്ച് ഭാഗം ക്ലിയർ ആയിട്ടുണ്ട്. ഫ്രെയിം ഓക്കെ അല്ലേ? ഫ്രെയിം സെറ്റായി. ഇനി നെറ്റ് അടിച്ച് കംപ്ലീറ്റ് ചെയ്യുക. 3 സൈഡ് സെറ്റ് ചെയ്യും. ഒരു സൈഡ് ഓപ്പൺ ആക്കിയിട്ട് കലമൊക്കെ സെറ്റ് ചെയ്യും. ഇതിനകത്ത് വെക്കാനുള്ള കമ്പും ശിഖരങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്തതിനു ശേഷം ബാക്കിയുള്ളത് കവർ ചെയ്ത് ഡോർ വെക്കും എന്നാണ് ജാനകി പറഞ്ഞത്. അങ്ങനെ ചെയ്താലേ നമുക്ക് കുറച്ച് ഫ്രീ ആയിട്ട് കലമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. 4 സൈഡും കവർ ചെയ്ത് ഡോർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ചെറിയ വാതിലിലൂടെ അകത്ത് കൈ വെക്കാനും കലമൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പാടായിരിക്കും. ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കില്ല. ഒരു കാര്യം കൂടിന്റെ കഴിച്ചപ്പോൾ നിനക്ക് തന്നെയാണ് എന്താണ് ഇതെന്തുവാ കമ്പളത്ത് വെക്കാനോ? നമ്മുടെ കൂടിന്റെ ഇപ്പോൾ എത്ര വർഷമുണ്ട്? 1, 2, 3, 4, 5 വർഷം, 6 വർഷമുണ്ട്. ഈ 6 വർഷത്തിലെ 4 വർഷം കവറായിട്ടുണ്ട്. കവറായിട്ടില്ല. ഇനിയിപ്പോൾ 2ാമത്തെ വർഷത്തേക്കാണ് ഇതിപ്പോൾ നമ്മൾ അറേഞ്ച് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഇനി ഇതിനെ ടൈറ്റായിട്ട് പിടിച്ച് കെട്ടണം. കെട്ടിയിട്ട് ഈ ബാക്കി ഈ കിടക്കുന്ന ഭാഗമൊക്കെ കുറച്ച് ഭാഗം കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കവർ ചെയ്ത് അവിടെ കെട്ടാനായിട്ടുണ്ട്. ഈ 2 സൈഡും ഈ ഭാഗം കെട്ടാനായിട്ടുണ്ട്. ഈ 2 സൈഡും ചെയ്തതിന് ശേഷം അടിഭാഗം ഇതിപ്പോൾ നമ്മുടെ 2 വശമാണ്, സൈഡ് വരുന്ന 2 വശമാണ്. ഈ ബേസ് വന്നിട്ട് ഇതാണ് ഇതിൻ്റെ ബേസ്. നമ്മൾ വെക്കുന്ന സമയത്ത് തിരിച്ചായിരിക്കും വെക്കുന്നുണ്ടാവും. ഇപ്പോൾ ഏകദേശം
ഏകദേശമായി. എൻ്റെ അമ്മ അത് വീട്ടിൽ പോയാൽ നല്ലതായിരിക്കും. എന്നെ ജാനകി കൂട്ടിനകത്താക്കി. ഇത് കിളിക്കുടിന് വേണ്ടിയിട്ടുള്ളതല്ല, എനിക്ക് വേണ്ടിയിട്ടാന്ന് തോന്നുന്നു. ജാനകി മുന്നേ പറയാം ഇതിനകത്ത് ഒരു കമ്പ് വെച്ചിട്ടേ ഇതിലധികം ബലം കൊടുക്കരുതെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, ബലം കൊടുക്കാൻ ഇതിനകത്ത് ഞാനല്ലല്ലോ ഇരിക്കുന്നത്, അപ്പൊ അതിന്റെ വാശി തീർത്താന്ന് എനിക്ക് തോന്നുന്നു. മലപ്പൂർവ്വം ഇതിനകത്തുള്ള കയറ്റിയതാണ്. ജാനകി അവിടെ നിന്ന് ഇങ്ങോട്ട് തരുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങും. കാരണം ഈ ചെറിയ കളി ആയതുകൊണ്ട് നമ്മൾ മേടിച്ച ടാഗ് വളരെ നൈസായിട്ട് ഒരു കിളി പോലെ പറന്നു പോയത് ഒരു ഗ്യാപ്പ് വരുന്നത് അത് ഫില്ല് ചെയ്യണം. അതെ, അപ്പൊ ഈ ടാഗ് വെച്ചിട്ട് മാക്സിമം ഇതിനകത്ത് ഫില്ല് ചെയ്യാണ്. ഇവിടെ നിന്ന് സപ്പോർട്ട് ചെയ്താൽ വേഗം വേഗം ചെയ്തു പോകാൻ പറ്റും. അതുകൊണ്ടാണ് എന്നെ ഇതിനകത്തേക്ക് കയറ്റിയത്. നാളത്തേക്ക് ആക്കൂന്ന് ഇന്നലെ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് തുടങ്ങി വെച്ചതാ, നടന്നില്ല. ഇന്നിപ്പോ ഇതുവരെ എത്തി. ഇതിനിപ്പോ ടയർഡായ ഇത് നാളത്തേക്ക് നാളെ നീളമാണ് ഈ കിളിക്കൂടിനകത്ത് ക്ലിയർ എന്നാണ് കിടക്കാൻ ഭാഗ്യം. എന്നെ കളിയാക്കി ഇതും പറഞ്ഞിട്ട് നിങ്ങൾ മുമ്പോന്ന് എനിക്കറിയില്ല. നമ്മുടെ കൂട് കണ്ടോ, കൂടിനെ ഒരു വശം കൂടി ഫില്ല് ചെയ്യാനായിട്ടുണ്ട് ഈ ഭാഗം. അതിനിപ്പോ നമ്മൾ വിചാരിച്ച പോലെയല്ല. യൂട്യൂബിലൊക്കെ ഭയങ്കര ഫാസ്റ്റ് ആയിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ഇതിനിടയിൽ കുറെ പണിയൊക്കെ ചെയ്തിട്ടാണ് ഈ കൂടിന്റെ പണിക്ക് ഇരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര സെറ്റായിട്ട് വെച്ചിരിക്കുന്നത്, നല്ല വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഇന്നത്തോടു കൂടി ഈ കൂട് നിർമ്മാണം കംപ്ലീറ്റ് ആവത്തില്ല. അപ്പോൾ നാളെ കൂടി ഇതിനകത്ത് പണിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിനകത്ത് കലം ഫില്ല് ചെയ്യണം, കമ്പൊക്കെ വെക്കണം, അവർക്ക് ഇരിക്കാനായിട്ട് ഊഞ്ഞാലൊക്കെ കെട്ടണം. അങ്ങനെ കുറച്ച് പണികൂടി ഇതിനകത്തുണ്ട്. അപ്പൊ അതിനാണ് ഈ ഓപ്പൺ പ്ലേസ് ഇട്ടേക്കുന്നത്. നാളെ അതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഇത് കവർ ചെയ്തതിന് ശേഷം നമ്മൾ ഡോറ് വെക്കും. ഡോറും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഇപ്പൊ എന്റെ കയ്യിലുള്ള ഏത് പക്ഷികളെ ഇതിനകത്ത് ഇടാമെന്ന് നാളെ കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം നമുക്ക് നോക്കാം ഏതായിട്ടാണ് ചേർന്നു. ഇവിടെ ഒരു ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അകത്ത് കയറി നിന്നിട്ട് ഒരാളുടെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം തട്ടിക്കൂട്ടല്ല, ഇതിപ്പോ നമുക്ക് ലൈഫ് ലോങ് ഒന്നും പറയുന്നില്ല. ഏകദേശം ടൈമിൽ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റണം. അതുപോലെ തന്നെ അത്ര സെറ്റിങ്സ് ആയിട്ട് ചെയ്യാണ്, നല്ല ഫിറ്റില്. അപ്പൊ അതുകൊണ്ട് ഞാൻ അകത്തോട്ട് കയറാൻ പോവാണ്. അപ്പൊ അതുകൂടി ചെയ്തിട്ട് നമ്മുടെ ഇന്നത്തെ ഈ വർക്ക് നിർത്തുവാണ്. ജാനകി ടയർഡാണ്, ഞാൻ ടയർഡാണ്. അപ്പൊ ബാക്കി വർക്ക് നാളെ. ഞങ്ങളുടെ കൂട്ടിൽ പാമ്പ് കയറി. ഞങ്ങൾ കൂടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന 2 ദിവസത്തിലായിരുന്നു. അപ്പോൾ കൂട്ടിനകത്തുണ്ടായിരുന്ന കുറേ കുഞ്ഞുങ്ങളെയൊക്കെ അത് വിഴുങ്ങി. അപ്പോൾ ആ വീഡിയോ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അടുത്ത ഭാഗം വരുന്നത്.